അപ്പോൾ ഇതാണ് നമ്മുടെ ബോണ്ട് റോഞ്ചർ. ഈ റോഞ്ചറാണെന്ന് നമ്മൾ ഫോർജ് ചെയ്യാൻ പോകുന്നത്, ഫോർജ് ചെയ്ത് നമ്മൾ ഫിനിഷ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഫോർജിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ഫോർജിങ് കണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. അപ്പോൾ നമ്മളിതിൻ്റെ മെയിൻ ഹാൻഡിലിൻ്റെ ഭാഗമാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. നമ്മൾ ഇത് സ്പീഡിൽ കൊടുത്തിരിക്കുന്നത് ചിലപ്പോൾ 1.5 മണിക്കൂർ വീഡിയോ ഉണ്ടാവും, അതുകൊണ്ടാണ്, ക്ഷമിക്കുക. ഓക്കെ. അപ്പോൾ നമ്മളതിൻ്റെ ഹാൻഡിൽ ഭാഗം ഫോർജിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കിയെല്ലാം ഫിനിഷിംഗ് വർക്കിലാണ് ഉള്ളത്. 2 ഹാൻഡിലും ക്ലിയറായിട്ട് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ എൻഡ് ഭാഗം, അതായത് തലഭാഗം അടിക്കാനുണ്ട്. അതെങ്ങനെ അപ്പോൾ നമ്മുടെ ഫോർജിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്തത് ഫിനിഷിംഗ് വർക്കാണ്. അപ്പോൾ ഫിനിഷിംഗ് വർക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഫിനിഷിംഗ് വർക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ.